SRS ബ്ലോഗേഴ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ന്യൂ ഭാരത് ടയേഴ്സിലാണ്. ഇന്ന് നമ്മൾ ഒരു നമ്മൾ പറഞ്ഞല്ലോ, ഒരു ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് ടയേഴ്സും അതിൻ്റെ വീൽ ബാലൻസിങ് അലൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിനോടനുബന്ധിച്ചായ നമ്മളെ മോഹൻ സാറിൻ്റെ അടുത്താണ് നമ്മൾ എത്തിയത്. നമ്മൾ ഈ ഇതിൽ ബന്ധപ്പെട്ട് നമ്മൾ മിസ്റ്റർ അജേഷ് ഉണ്ട്, ഇവരെ മെയിൻ ഒരു സെയിൽസ് ഗൈഡിയ വലം കൈയാണ്. പുള്ളി വഴിയാണ് നമ്മളിവിടെ എത്തിപ്പെടുന്നത്. എന്നാലും നല്ലൊരു റേറ്റ് കിട്ടി, നല്ലൊരു സർവീസും കസ്റ്റമർ കെയറിങ് ഒക്കെ നല്ലതാണ്. അതിൻ്റെ ഒരു ട്രെയിനിങ് ലീഡർ എന്നുള്ള രീതിയിൽ നമുക്ക് മോഹൻ സാറിൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം, നമുക്ക് എന്താണ് പുള്ളിയുടെ ഒരു ട്രിക്സ് ആൻഡ് കാര്യങ്ങൾ, ജസ്റ്റ് ഒരു കാര്യങ്ങൾ സാറിന് ഒരു 2 വാക്ക് നമ്മൾ എങ്ങനെയാണ് ഭാരത് ടയേഴ്സ് തുടങ്ങിയത്? ഞങ്ങൾ പേഴ്സണൽ അറ്റൻഷൻ കൊടുക്കുക, അതാണ് കസ്റ്റമർ. ഓക്കെ, അതാണ് ഞങ്ങളുടെ പ്രധാന വിജയം. അതായത് അല്ലാതെ വെറുതെ വരുന്നവർക്ക് ടയർ വിൽക്കുക, അല്ലെങ്കിൽ അവർക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും അത് പറഞ്ഞു കൊടുത്ത് അവർക്ക് ചിലർക്ക് ടയർ, ചിലർക്ക് മൈലേജ് കൂടുതലാൻ വേണ്ടി, ചിലർക്ക് കംഫർട്ട് കൂടുതലാൻ വേണ്ടി അതനുസരിച്ച് ടയർ സെലക്ട് ചെയ്ത് അത് ഏറ്റവും മിനിമം പ്രോഫിറ്റിലെടുത്ത് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ. പിന്നെ പേഴ്സണൽ അറ്റൻഷൻ, ഇത് രണ്ടുമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. എനിക്കും അത് തന്നെയാണ് ഫീൽ ചെയ്തത്. എന്ന് വെച്ചാൽ ഞാൻ കുറേ ടയേഴ്സിനെ കാലിക്കറ്റ്, എൻ്റെ വീട് കാലിക്കറ്റാണ്, ഞാനിവിടെ എറണാകുളത്ത് വന്ന് കുറേ ടയേഴ്സായിട്ട് ബന്ധപ്പെട്ടു. കുറച്ചുകൂടി എനിക്ക് ഒരൊറ്റ കോളിൽ തന്നെ അജേഷ് നമ്മളെ ഒരു കസ്റ്റമർ കെയറിംഗ് എന്നുള്ള രീതിയിൽ ഒരു വന്നു. അത് പോസിറ്റീവായിട്ട് എനിക്ക് അങ്ങനെ ഒരു പോസിറ്റീവ് ഒരു അപ്രോച്ച് കണ്ടപ്പോൾ ഞാൻ വേറെ ഒന്നും തിങ്ക് ചെയ്തില്ല. അടുത്ത ദിവസം തന്നെ ഞാൻ അജേഷിൻ്റെ അടുത്ത് ഞാൻ വരുന്നുണ്ട്, എൻ്റെ ഒരു കൺവീനിയൻറ്റ് ടൈം നോക്കിയിട്ട് ഞാൻ വരാം. അതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ ഇനി അടുത്ത പ്രാവശ്യം സാർ ഇനി ആരോടും ചോദിക്കാൻ പോകത്തില്ല, ഡയറക്റ്റ് അതാണ് നമ്മുടെ ഉദ്ദേശം. അല്ലാതെ അഡ്വർടൈസ്മെന്റ് കൊടുക്കുന്നതിനേക്കാളും പ്രധാനം അതാണ്. അതിന് നമ്മൾ ആ കസ്റ്റമർ തന്നെ അടുത്തൊരു കസ്റ്റമറോട് പറയുക, അങ്ങനെ അതാണ് ഞങ്ങൾ കൂടുതൽ. ഇപ്പോൾ ന്യൂ ഭാരത് ടയേഴ്സ് ഇപ്പോൾ കൊച്ചിയിൽ കൂടാതെ വേറെ കൊച്ചി തന്നെ 4 സ്ഥലത്തുണ്ട്. തൃശ്ശൂരുണ്ട്, പെരുമ്പാവൂരുണ്ട്, കോട്ടപ്പാട്, പിന്നെ ഞങ്ങളുടെ ഫാമിലി ഇത് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. പിന്നെ സാർ എത്ര കാലമായി ടയേഴ്സിന്റെ ഇത് ഫീൽഡിൽ? 72 വർഷം മുമ്പ് എൻ്റെ ഫാദർ തുടങ്ങിയതാണ്. ആണല്ലേ? ബേസിക്കലി കൊച്ചിയാണോ സാറിന്റെ? കോട്ടയാണ്. കോട്ടയമാണ് റബ്ബറിന്റെ മെയിൻ ഒരു കേന്ദ്രം, പാല. ഓക്കെ, താങ്ക് യു സാർ. സാറിന് പരിചയപ്പെട്ട സന്തോഷം. നമ്മളൊരു ഭാഗമായിട്ട് നമുക്ക് സാറിനും ഒരു പ്രൊമോഷൻ ആവട്ടെ, അതായത് സാറിനും 2 കച്ചവടം കൂടട്ടെ. നമ്മളും മെഡിക്കൽ ഫീൽഡ് കച്ചവടക്കാരാണ്. ഓക്കെ, താങ്ക് യു സാർ. താങ്ക് യു സാർ. നൈസ് ഡേ സാർ. താങ്ക് യു. നമ്മളിപ്പോൾ ന്യൂ ഭാരത് ടയേഴ്സിൽ തന്നെയാണ് ഉള്ളത്. നമ്മളിപ്പോൾ ഇതിൻ്റെ ഓണറിൻ്റെ മകനാണ്, മിസ്റ്റർ നിതിൻ എന്നാണ് പേര്. പുള്ളിക്ക് ഈ ടയറിൻ്റെയും ഈ കസ്റ്റമേഴ്സിൻ്റെയും കാര്യങ്ങൾ കുറച്ച് ഇൻഡെപ്ത് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും. പുള്ളീൻ്റെ അടുത്ത് നമുക്ക് നേരിട്ട് തന്നെ ചോദിക്കാം. ഒരു 2 മിനിറ്റ് പുള്ളീൻ്റെ അടുത്ത് ചോദിച്ചു. പുള്ളി ഇപ്പോൾ ഈ ഈവനിങ്ങിൽ കുറച്ച് തിരക്കിട്ടുള്ള ഓട്ടത്തിലാണ്. ഇവർക്ക് കുറച്ച് കച്ചവടം കൂടട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമ്മളും 4 ടയർ വാങ്ങി അതിൽ കൂടെ കുറച്ച് കച്ചവടം കൂടുകയാണെങ്കിൽ പുള്ളിക്കും നല്ല നമ്മളെ ഓർക്കും. അന്നേരം നമുക്കൊന്ന് പുള്ളീൻ്റെ അടുത്ത് സംസാരിക്കാം, എന്താണ് നമുക്ക് ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് അറിയണം. നമ്മളിപ്പം ഈ കസ്റ്റമേഴ്സ് വരുന്നത് കൂടുതലും ചില കസ്റ്റമേഴ്സിന് കൂടുതൽ കംഫർട്ട് കാണും, ചില കസ്റ്റമേഴ്സിന് കൂടുതൽ ടയർ ലൈഫ് കാണും, ചില കസ്റ്റമർ കോമ്പറ്റീറ്റീവ് പ്രൈസിങ്ങിൽ കാണും. നമ്മൾ ഇന്ത്യൻ ബ്രാൻഡ്സൊക്കെ കൂടുതലും നല്ല കോമ്പറ്റീറ്റീവ് പ്രൈസിങ്ങിലും ഡ്യൂറബിൾ പ്രോഡക്ട്സും നല്ല ടയർ ലൈഫും കിട്ടുന്ന പ്രോഡക്ട്സ് ഉണ്ട്. ചില കസ്റ്റമേഴ്സിന് കുറച്ച് ഇൻ്റർനാഷണൽ ബ്രാൻഡ്സ്, ചിലപ്പോൾ നമ്മൾ മിഷലിൻ പോലത്തെ വലിയ ബ്രാൻഡ്സൊക്കെ നമുക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും, കുറച്ചും കൂടെ റോഡ് ട്രാക്ഷൻ കൂടുതൽ കിട്ടും, പിന്നെ കുറച്ചും കൂടെ ചെറിയൊരു പ്രീമിയം റേറ്റിലായിരിക്കും. പക്ഷേ ചില കസ്റ്റമേഴ്സിന് അതാണ് റിക്വയർമെൻറ്റ്സ്, അവർക്ക് കൂടുതൽ ലൈഫും കൂടുതൽ കംഫർട്ടും കൂടുതൽ റോഡ് ട്രിപ്പും വേണം. അങ്ങനെ കസ്റ്റമേഴ്സിന് നമ്മൾ അവരുടെ ആവശ്യം അനുസരിച്ച് നമ്മൾ ടയർ കൊടുക്കും. ചില കസ്റ്റമേഴ്സിന് അതല്ല, അവർക്ക് ഡ്രൈവ് കുറവാണ്, അവർക്ക് 60 ഡ്രൈവിങ്ങിലേ ഉള്ളൂ, അവർക്ക് അങ്ങനെ ഒരുപാട് സ്പെൻഡ് ചെയ്യണമെങ്കിൽ നമ്മൾ അതനുസരിച്ച് ഉള്ള ബ്രാൻഡും ഉണ്ട്. ഇന്ത്യൻ ബ്രാൻഡ്സൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് കോമ്പറ്റീറ്റീവ് പ്രൈസിൽ കൊടുക്കാം. അപ്പം അതിന് പക്ഷേ കമ്പാരിസൺ നോക്കുകയാണെങ്കിൽ ചില നമ്മൾ ഇൻ്റർനാഷണൽ ബ്രാൻഡ്സൊക്കെ നോക്കുമ്പോൾ ഈ കംഫർട്ട് റോഡ് ട്രാക്ഷനിൽ ചെറിയൊരു വ്യത്യാസം കാണും. ഒരു ബിഗ് ഡിഫറൻസ് അല്ല, പക്ഷേ ഒരു സ്ലൈറ്റ് ഡിഫറൻസ് കാണും.
ചില കസ്റ്റമേഴ്സിന് അവർക്ക് ലൈഫും അവർക്ക് കംഫർട്ടാണ് പ്രധാനം. അങ്ങനത്തെ കസ്റ്റമേഴ്സ് നമ്മൾ അതനുസരിച്ച് ടയേഴ്സ് കൊടുക്കും. പിന്നെ നമ്മൾ ചില ഇപ്പോൾ പറഞ്ഞ പോലെ ഒരു ടയറിന് എത്ര ലൈഫ്, ഒരു ഗ്യാരണ്ടീഡ് ലൈഫ് ഒരിക്കലും പറയാൻ പറ്റില്ല. അത് ഒരാൾ പറയുന്നത് തെറ്റാണ്. നമ്മൾ ടയർ ഇങ്ങനെ ടേക്ക് കെയർ ചെയ്യുന്നു. ഇപ്പോൾ ടയർ നമ്മൾ വണ്ടിയുടെ വീൽ അലൈൻമെൻറ്റ്, വീൽ ബാലൻസിങ്, ടയർ റൊട്ടേഷൻ, എയർ പ്രഷർ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. മന്ത്ലി വൺസ്, നൈട്രജൻ ആണെങ്കിൽ മന്ത്ലി വൺസ് ടോപ്പപ്പ് ചെയ്യുക, നോർമൽ എയർ ആണെങ്കിൽ ബൈ വീക്കിലി ചെക്ക് ചെയ്യുക. അലൈൻമെൻറ്റ് ബാലൻസിങ് നമ്മളൊരു എവറി 5,000 കിലോമീറ്റേഴ്സ് ഓർ 3-4 മന്ത്സിൽ റൊട്ടേഷൻ ബാലൻസിങ് അലൈൻമെൻറ്റ് ചെയ്യുക. ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല ടയർ ലൈഫ് കിട്ടും. പക്ഷേ ഡിപ്പെൻസ്. ഇപ്പോൾ നമ്മൾ എല്ലാ കാറിനും ഒരു ഫിക്സഡ് ടയർ ലൈഫ് അല്ല. ഓരോ കാറിൻ്റെ വെയിറ്റും അതിൻ്റെ പവർ അനുസരിച്ച് ടയർ ലൈഫ് വ്യത്യാസമുണ്ട്. അല്ലെങ്കിൽ ഇന്ന ടയറിന് ഇത്ര ലൈഫ് കിട്ടും, അല്ലെങ്കിൽ ഇന്ന കാറിന് ഇത്ര ലൈഫ് കിട്ടുന്നു, അത് തെറ്റാണ്. ഓരോരുത്തരുടെ ഡ്രൈവിംഗ് ഹാബിറ്റ്സ് അതിലൊക്കെയാണ് ടയറിൻ്റെ ലൈഫ് ഇരിക്കുന്നത്. നമ്മളതാണ് ബേസിക്കലി നമ്മൾ ടയർ ഇങ്ങനെ ടേക്ക് കെയർ ചെയ്യുന്നു, അതനുസരിച്ച് ടയർ ലൈഫ് കിട്ടും. ചില കസ്റ്റമേഴ്സ് വളരെ കെയർഫുള്ളായിട്ട് ഓടിക്കും, ബ്രേക്കിംഗ് കുറച്ച് സ്മൂത്ത് ആയിരിക്കും, കുറച്ചും കൂടെ ടയർ ടേക്ക് കെയർ കൂടുതൽ ലൈഫ് കിട്ടും. ചില കസ്റ്റമേഴ്സ് അങ്ങനെ ടയർ അതിന് ടേക്ക് കെയർ ചെയ്യത്തില്ല, അവരങ്ങനെ അലൈൻമെൻറ്റ് റൊട്ടേഷൻ ബാലൻസ് നോക്കത്തില്ല, അവർ കുറച്ചുകൂടെ കുറച്ചുകൂടെ ഹാർഷ് ഡ്രൈവിംഗ് ആയിരിക്കും. അങ്ങനത്തെ കസ്റ്റമേഴ്സ് ടയർ ലൈഫ് വെച്ച് കുറയും. അല്ലാതെ വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇന്ന ബ്രാൻഡിന് ഇത്ര ലൈഫ്, ഇന്ന ടയറിന് ഇത്ര ലൈഫ്, അങ്ങനെയല്ല. ഇത് വ്യത്യാസം വരുന്നത് കംഫർട്ട്, റോഡ് ട്രാക്ഷനിൽ ബ്രാൻഡ്സ് വൈസ് വ്യത്യാസം വരും. അത് നമ്മൾ കസ്റ്റമറിൻ്റെ ആവശ്യം അനുസരിച്ച് കൊണ്ടുപോകും. ഇപ്പോൾ നിതിന് നിങ്ങൾ ഏത് ഫീൽഡിലാണ്? എഞ്ചിനീയറിംഗ് ആണോ അതോ ഇതാണ്? അല്ല, ഞാൻ MBA ഫീൽഡിലാണ്. MBA മാർക്കറ്റിംഗ് ആണ്. അതെ. മാർക്കറ്റിംഗ് എവിടെയാണ് പഠിച്ചതൊക്കെ? ഞാൻ പുറത്തായിരുന്നു. പുറത്തായിരുന്നു. MBA പുറത്തായിരുന്നു. അമേരിക്കയിൽ. ഓക്കെ. അത് ഫാദറായിരുന്നു. ഫാദറിൻ്റെ ഫാദർ തുടങ്ങിയതാണ്. 72 അത് സ്റ്റാർട്ട് ചെയ്തതാണ് മോഹൻ സാർ. അങ്ങനെ. ഓക്കെ. എങ്ങനെയുണ്ട് ഈ ഫീൽഡ് കാര്യങ്ങളൊക്കെ വെച്ച്? നല്ല ഫീൽഡാണ്, കുഴപ്പമൊന്നുമില്ല. ഫാമിലി ബിസിനസ്സാണ്. അതുകൊണ്ട് നമ്മൾ അത് കണ്ടിന്യൂ ചെയ്യുന്നു. നമുക്ക് ആ കസ്റ്റമർ ബേസും ഉണ്ട്. നിങ്ങളുടെ സ്റ്റാഫൊക്കെ നല്ല കസ്റ്റമർ കെയറിങ് ആണ്. പ്രത്യേകിച്ച് ഇത് അജേഷ് ഭായിയൊക്കെ നല്ല പുള്ളിയാണ് നമ്മളിങ്ങോട്ട് വലിച്ചു കൊണ്ടുവന്നത്. ഓക്കെ. നിങ്ങളുടെ ആ ട്രെയിനിങ്ങും നിങ്ങളെ ആ ഇത് മോട്ടിവേഷനൊക്കെ കാരണമെങ്കിൽ പുള്ളി ഇൻഡെപ്ത് പുള്ളി നല്ല സാർ. ഓക്കെ. താങ്ക് യു സോ മച്ച്. ഓക്കെ. താങ്ക് യു സോ മച്ച്.